Hi, hello friends, ellavarkum namaskaram. Inna ningalum aa share cheynathu whiteers and blackers remove cheyana within 10 minutes nammal veetil thanne enganeyani ivar mask prepare cheyna ennaanu ee mask engane prepare cheyna ennu nokkunna mumbai tharengil ende channel subscribe cheyathavarannengil oru thavana subscribe cheythu ivar channel ku support cheyan marakkarathu. The main ingredients are gelatin powder. Gelatin powder is available in all supermarkets. So, I have used unflavored gelatin powder. This is 50 grams for 96 rupees. There is a difference in this rate. Now, I have 1 tablespoon of kadala maavu. இதில கிட்டு கொடுக்கிறது 1/4 டேபிள்ஸ்பூன் கஸ்தூரி மஞ்சள் அப்ப மேக்ஸிமம் கஸ்தூரி மஞ்சள் யூஸ் ஆக்கா நோக்க கஸ்தூரி மஞ்சள் நம்ம யூஸ் ஆக்கிறது கொண்டு நம்ம ஸ்கின் நல்லாயிட்ட பிரைட்டனிங் ஆவானும் அது போல തന്നെ நம்ம ஃபேஷியல் ஹேர் தின் ஆவான ஹெல்ப் செய்யின்றதான இதில 2 டேபிள்ஸ்பூன் மில்க் ஆட் செய்து கொடுக்க மில்க் ஆட் செய்துட்டு இதൊന്ന് நல்லாயிட்ட mix செய்து கொடுக்கணும் இன்னும் நமக்கு இதில இட்டுள்ள ஜெலாட்டின் பவுடர் மெல்ட் ஆவான் வேண்டி இன்னும் நம்ம கொஞ்சம் சுடுவெல்லாம் யூஸ் செய்துட்டு இதில வந்து மெல்ட் செய்து எடுக்காம் நான் இப்போ சுடுவெல்ல எடுத்து கொடுக்கிறது இனி நம்ம ப்ரிப்பேர் செய்துள்ள ஒரு பேக் இதில் வச்சிட்டு நல்லாயிட்ட ஒன்று மிக்ஸ் செய்து கொடுக்கணும் அப்போ நம்ம இதிலேக்கு இட்டுள்ள ஜெலாட்டின் பவுடர் நல்லாயிட்டு மெல்ட் ஆகும் ஜெலாட்டின் பவுடர் மெல்ட் ஆயால் மாத்தமே நமக்கு ஒரு மாஸ்க் ரீதியில் கிட்டுள்ளோ அப்போ இதொன்னும் 2-3 minutes எங்கே நம்ம இதில் மிக்ஸ் செய்து கொடுக்கணும் இவர் ஃபேஸ் பேக் யூஸ் செய்யறது கொண்டு நம்ம மூக்கில் உள்ள பிளாக் ஹெட்ஸும் அதுபோல தான் ஃபேஸில் உள்ள ஒயிட் ஹெட்ஸ் ஒக்கே நல்லாயிட்டொன்னு ரிமூவ் செய்யான இவர் மாஸ்க் ஹெல்ப் செய்யுனதான அது மாத்திரல்ல இவர் மாஸ்க் உபயோகிக்கிறது கொண்டு நம்ம ஃபேஷியல் நம்ம ஃபேஸிலுள்ள ஃபேஷியல் ஹேர் ரிமூவ் செய்துட்டு அதுபோல தான் திக்காயிட்டுள்ள ஃபேஷியல் ஹேர் வளர தின்னாய்ட் வளரான ஹெல்ப் செய்யுன ஒரு மாஸ்கான பின் அது அது மாத்திரல்ல இது நம்ம ஸ்கின் டைட்டன் ஆக்கணும் நம்ம ஸ்கின்ல ஃப்ரிங்கிள்ஸ் வராதிக்கான ஹெல்ப் செய்யும் இனி நம்ம ஸ்கின் ஸ்மூத் ஆக்கணும் ஹெல்ப் செய்யுன ஒரு பேக்கான அதுபோல தான் இது நம்ம ஸ்கின் எப்பலான டைட்டன் ஒக்கே ஆகுந்த ஆ சமயத்தொக்கே நம்ம ஸ்கின்ல போர்ஸ் ஒக்கே வராதிக்கான சாய்க்கும் ഇനി ഫിഫ്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ഡേർട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ നാച്ചുറൽ ഗ്രോത്ത് തരാനും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്കാണ് ഇപ്പോൾ 3-2 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം പിന്നെ ഫ്രണ്ട്സ് ഏത് പാക്ക് ആവട്ടെ ഏത് നമ്മൾ പ്രൊഡക്റ്റ് ആവട്ടെ ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഹാൻഡിലാണ് അപ്ലൈ ചെയ്ത് നോക്കേണ്ടത് അപ്പോൾ എല്ലാവർക്കും ഒരു സ്കിന്നിന് സ്യൂട്ട് ആവണമെന്നില്ല അതുകൊണ്ടാണ് ഫസ്റ്റ് പാത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ നമ്മുടെ സ്കിൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഹാൻഡിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട് ഒരു 15-20 മിനിറ്റ്സ് എടുക്കും ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടാണ് ഇപ്പോൾ 22-25 മിനിറ്റ്സ് ആയിട്ടുണ്ട് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് ഇന്ന് നമ്മൾ ഹെയറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇതിനെ റിമൂവ് ചെയ്ത് എടുക്കേണ്ടത് അതുപോലെ തന്നെ നമ്മൾ നോസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നോസിലൊക്കെ ബ്ലാക്ക് ഹെയർസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു മാസ്ക് റിമൂവ് ചെയ്തെടുക്കുന്നത് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് റിമൂവ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്നാണ് ഹെയറൊക്കെ റിമൂവ് ആയി കിട്ടുന്നത് ഓക്കെ ഒന്ന് ഞാനിത് റിമൂവ് ചെയ്ത് കാണിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ ഒരു മാസ്ക് നമ്മുടെ സ്കിന്നെ നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിലുള്ള എക്സസ് ഓയിൽ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഡേർട്ട് റിമൂവ് ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അത് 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 മാത്രമല്ല ഫ്രണ്ട്സ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് റിങ്കിൾസ് വരാതിരിക്കാനും നമ്മുടെ സ്കിന്ന് യങ്ങായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് പിന്നെ ഫ്രണ്ട്സ് കൂടുതലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെയർസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഒട്ടൊരു തവണ യൂസ് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല ഫസ്റ്റ് 4 ടൈംസ് എങ്കിലും നമ്മൾ യൂസ് ചെയ്യണം ഒരു വീക്ക്ലി 4 ടൈംസ് എങ്കിലും യൂസ് ചെയ്യണം ഈ ഒരു മാസ്ക് ഈ ഒരു മാസ്ക് വീക്ക്ലി 4 ടൈംസ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഫുള്ള് ഹെയർ റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും അപ്പോൾ നമ്മൾ ആ ഒരു റേസർ യൂസ് ചെയ്യുന്ന ആവശ്യം വരുന്നില്ല പിന്നെ
പിന്നെ നമ്മൾ ഈ ഒരു മാസ്കിനെ പ്രിപ്പയർ ചെയ്യുന്നത് മന്ത്ലി വൺ ടൈം ആണ്. മന്ത്ലി വൺ ടൈംസ് ഈ ഒരു മാസ്ക് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ സ്കിൻ ലെവലിന് റീഗ്രോത്ത് ആവുന്ന ഹെയർ റിമൂവ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നെ ടൈറ്റൺ ആവാനും ഗ്ലോ തരാനും സൺ ടാൻ റിമൂവ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു മാസ്ക് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നന്നായിട്ട് പെയിൻ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കാണുമായിരിക്കും ഹാൻഡിൽ കുറച്ച് റെഡൊക്കെ ആയിക്കണ്, നന്നായിട്ട് പെയിൻ ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ ഒരു ലോഷൻ എന്തെങ്കിലും യൂസ് ചെയ്യാം. അലോവേറ ജെൽ ഉണ്ടെങ്കിൽ അലോവേറ ജെൽ യൂസ് ചെയ്യാം. എൻ്റെ ഫേസിലേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത ആ ഒരു റിസൾട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് നന്നായിട്ടൊന്ന് ബ്ലാക്ക് ഹെഡ്സും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള ഹെയറൊക്കെ, ബിഗ് ഹെയറൊക്കെ റിമൂവ് ആവാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവും, ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്ന് എൻ്റെ വിചാരണ. നന്നായിട്ടൊരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ട് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ഇവർ മാസ്ക് പ്രിപ്പയർ ചെയ്യുന്ന മുമ്പായിട്ടൊന്ന് നമ്മൾ സ്കിൻ ഫേസിലേക്ക് ഹാവി എടുത്താൽ നന്നായിട്ട് നമ്മളെ ഇവർ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് റിമൂവ് ആവാണ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ ടിപ്സ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ഫ്രണ്ട്സ്, സീ യു.